എല്ലാവർക്കും നമസ്കാരം. ഈ മറ്റുള്ള ആൾക്കാരുടെ സൗന്ദര്യത്തിനെ വർണ്ണിച്ചിട്ട് ആരെയോ ഒരാളെ കട്ടുണ്ടല്ലോ. നിങ്ങൾ ഊഹിച്ച് പറയണം കേട്ടോ, എന്നെക്കൊണ്ടല്ലേ പറയുന്നത്. സൂത്രധാരനല്ല, ബിന്ദു പണിക്കറോ അല്ലെങ്കിൽ ഒരാളും കൂടിയുണ്ട്. നിങ്ങളൊന്ന് കണ്ടുപിടിക്കുക ആരാണെന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് സത്യത്തിൽ ചിരിയാണ് വന്നത് കേട്ടോ. ചിരി സഹിക്കാൻ കഴിയുന്നില്ല. എല്ലാവരുടെയും സൗന്ദര്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ജസ്ന സലീമിൻ്റെ അത് പറഞ്ഞാൽ അവർക്ക് ദേഷ്യമാവും. അതുകൊണ്ട് ഞാൻ സൂത്രധാരനല്ല, നമ്മളെ ബിന്ദു പണിക്കർ ഒരു ആക്ട് ഉണ്ട്, ഏകദേശം കട്ടില്ലല്ലേ എന്നുള്ളൊരു സംശയം. ഞാൻ സൗന്ദര്യത്തിലൊരിക്കലും കളിയാക്കിയതല്ല, പക്ഷേ മറ്റുള്ളവരെ ആക്കി ഊക്കി സംസാരിച്ചിട്ട് അവരവർക്ക് വരുന്ന ഓരോ കോലങ്ങൾ, ദൈവം കൊടുക്കുന്ന ഓരോ കോലങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നത്. ശരി, സത്യമല്ലേ? യെസ്.